കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിൽ വന്നിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ടുള്ള കുർത്തികളുടെ കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണുന്നത്. എല്ലാവർക്കും പുത്തരാൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കോട്ടൺ സിൽക്കിലാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള രണ്ട് കുർത്തികളാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. നമുക്കിതൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്ന പോലെയാണ് ഫാബ്രിക് വന്നിരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഫാബ്രിക് തന്നെയാണ്. കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു പീച്ച് ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. നമുക്കിതിൽ നെക്ക് നോക്കുകയാണെങ്കിൽ കയറി നിൽക്കുന്ന ഒരു യുനെക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ തൊട്ട് താഴെയായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അതിനകത്ത് തന്നെ ഒരു ഗ്രീനും അതുപോലെ ഒരു ഒലിവ് ഗ്രീനും ഗോൾഡൻ കളറിലുള്ള ത്രെഡ് വർക്കുകളാണ് പോയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്ക് തന്നെയാണ്. സ്ലീവ് വന്നിരിക്കുന്നത് 3/4 സ്ലീവ് തന്നെയാണ്. അതുപോലെ ഇത് സ്ലിറ്റഡ് പാറ്റേണിലുള്ള ഒരു കുർത്തി തന്നെയാണ്. നമുക്കിതിൻ്റെ ബാക്ക് പാർട്ട് ഒന്ന് കാണാം. ബാക്ക് പാർട്ട് വരുന്നതും സിമ്പിളായിട്ട് തന്നെയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് കുർത്തി വന്നിരിക്കുന്നത്. നല്ല തിക്കായിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്ക് അല്ലെങ്കിൽ ഒരു ഇന്നറൊക്കെ യൂസ് ചെയ്താലും വെയർ ചെയ്യാവുന്ന പോലെയാണ്. ലൈനിങ് വേണമെന്നുള്ളവർക്ക് ഞാനിപ്പോൾ ലൈനിങ് ഇല്ലാതെ തന്നെയാണ് ഡ്രസ്സ് വെയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ സ്ലിറ്റഡ് പാറ്റേണിലുള്ളതാണെന്ന്. ഇതിൻ്റെ ലെങ്ത് വന്നിരിക്കുന്നത് 46 ഇഞ്ച് ലെങ്ത്തിലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1199 ആണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 2XL വരെയാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 1199 ആണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് നല്ലൊരു വയലറ്റ് കളറിൽ വന്നിട്ടുള്ള കോട്ടൺ സിൽക്ക് തന്നെയുള്ള കുർത്തിയാണ്. ഇതും ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇതിൻ്റെയും നെക്ക് നോക്കുകയാണെങ്കിൽ കയറി നിൽക്കുന്ന ഒരു ബോട്ട് നെക്ക് തന്നെയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് നെക്കിൻ്റെ പാർട്ടിനകത്ത് ഗോൾഡ് കളറിലുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവ് വന്നിട്ടുള്ളതും 3/4 സ്ലീവിലാണ്. സ്ലീവിൻ്റെ എൻ പാർട്ടിലും ആ നെക്കിൽ വന്നിട്ടുള്ള സെയിം എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോൾഡറിന് താഴെയായിട്ടും കുറച്ച് കുറച്ച് എംബ്രോയിഡറി വർക്കും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. ഇതും നമുക്ക് വന്നിട്ടുള്ളത് സ്ലിറ്റഡ് പാറ്റേണിൽ തന്നെയാണ്. ഇതിൻ്റെയും ലെങ്ത്ത് വന്നിട്ടുള്ളത് 46 ഇഞ്ച് ലെങ്ത്തിലാണ്. നമുക്കിതിൻ്റെ ബാക്ക് പാർട്ടൊന്ന് കാണാം. ബാക്ക് പാർട്ട് വരുന്നതും സിമ്പിളായിട്ട് തന്നെയാണ്, വിത്തൗട്ട് ലൈനിങ് തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമുക്കൊരു ഇന്നറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വെയർ ചെയ്യാവുന്ന പോലെയാണ്. തിക്കായിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്, ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല, തിക്കായിട്ടുള്ള ഫാബ്രിക് തന്നെയാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1199 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് മുതൽ 3XL വരെയാണ്. അപ്പോൾ ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ലിങ്ക് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ ട്രൈ ചെയ്യുക. പർച്ചേസ് ചെയ്യണതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. എന്തെങ്കിലും കസ്റ്റമർ സപ്പോർട്ട് ആവശ്യമുള്ളവർ വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. നോർമലി 500 എബോ വരുന്ന ബില്ലുകളെല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇൻസൈഡ് കേരള. ഔട്ട്സൈഡ് കേരള 50 rupees ആണ് നമ്മൾ ചാർജ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബിലോ 500 വരുന്നതിനും 50 rupees ചാർജ് ചെയ്യുന്നുണ്ട്. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റോ DTDC ആവശ്യമുള്ളവരതൊന്ന് ഇൻഫോം ചെയ്യുക, അതിനുള്ള പേയ്മെൻറ്റും നിങ്ങൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതെല്ലാം ഷോപ്പിലും ഓൺലൈനിലും അവൈലബിൾ ആണ്. ഷോപ്പ് വന്നിരിക്കുന്നത് അങ്കമാലിയിൽ തന്നെ. അങ്കമാലിയിൽ SBI ബാങ്കിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷോപ്പ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ പ്രൊഡക്റ്റുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ഒന്ന് ഫോളോ ചെയ്യണേ. താങ്ക്സ് ഫോർ വാച്ചിങ്.